നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു പപ്പിനെ വാങ്ങിക്കൊണ്ടുവരും, നല്ല സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കും, നല്ല ഫുഡ് വാങ്ങിക്കൊടുക്കും, നന്നായിട്ട് കെയർ ചെയ്യും. അങ്ങനെ പോകുന്ന ഒരു ദിവസം നോക്കുമ്പോൾ ഡോഗിൻ്റെ ഒരു സൈഡിൽ നിന്ന് രോമം പോകുന്നുണ്ടാവും, അതുപോലെ ഇരിക്കുന്ന ഹോക്കിൻ്റെ ആ പാട്ടിൽ നിന്നൊക്കെ രോമം പോകുന്നുണ്ടാവും. അപ്പോൾ ഇതെന്താണെന്ന് അറിയാതെ ഒരുപാട് ആൾക്കാരെ വിളിച്ചു ചോദിക്കും, ഒരുപാട് സ്ഥലത്ത് പോയി കൺസൾട്ട് ചെയ്യും, എന്നിട്ടൊന്നും ഇതിനൊരു കുറവുമില്ല. സംഭവം എന്താണെന്നറിയോ, നിങ്ങളുടെ വീട്ടിൽ ഫ്ലോറ് വാഷ് ചെയ്യുന്നത്, ഫ്ലോറ് കഴുകുന്നത് ഡെറ്റോൾ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഫിനോയിൽ ഉപയോഗിച്ചോ, ഒരുപാട് ആൾക്കാർ അത് ഉപയോഗിക്കാറുണ്ട്, ഒരുപാട് ആൾക്കാർ എന്ത് ചെയ്യുക ഫ്ലോർ വാഷുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് മോസ്റ്റ്ലി ഡോഗ്സിന് ഇത് അലർജിക്കാണ്. അപ്പോൾ റീസെൻ്റ് ഒരാൾ പറഞ്ഞായിരുന്നു, രണ്ട് ഡോഗിനെ വളർത്തുന്നുണ്ടായാലും ഒന്നിനും ഇങ്ങനെ ഒരു പ്രശ്നം കണ്ടില്ല എന്നിങ്ങോട്ട് പറഞ്ഞപ്പോൾ പറയാണ്, എല്ലാ ഡോഗ്സിനും ഇത് വന്നോളൊന്നും ഇല്ല, മോസ്റ്റ്ലി വരുന്നൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നല്ല സ്മെല്ലുള്ള നമ്മളെ ഡോഗ്സ് ജീവിക്കുന്ന വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന കെന്നൽ വാഷസ് തന്നെ സെപ്പറേറ്റ് വാങ്ങാൻ കിട്ടും. കെന്നൽ വാഷ് അത് ഫ്ലോറും വാഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ വാങ്ങുക, എന്നിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഈ ഡോഗ്സിന് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ ഡിവോമിങ് പക്കയാക്കുക, അപ്പോൾ സ്കിന്ന് ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഒരുപാട് കുറയും.